السلام عليكم ورحمة الله تعالى وبركاته. بسم الله والحمد لله والصلاة والسلام على سيدنا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد، പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ക്ലാസ് സിഹറിനെ സംബന്ധിച്ചാണ്. സിഹർ ഫലിക്കും, സിഹർ ഉള്ളതാണ് എന്ന വിഷയത്തിൽ ഒരാൾക്കും തർക്കമില്ല, സംശയമില്ല. അത് ഖുർആന് കൊണ്ടും ഹദീസ് കൊണ്ടും സ്ഥിരപ്പെട്ട ഒരു കാര്യമാണ്. സിഹറിനെ സംബന്ധിച്ച് പരാമർശിക്കുന്ന ധാരാളം ആയത്തുകൾ ഖുർആനിലുണ്ട്, ധാരാളം ഹദീസുകളുമുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ലബീദുൽ അഴ്സം എന്ന യഹൂദി സിഹർ ചെയ്തതും ആ സിഹറിനെ ബാത്തിലാക്കാൻ പരിശുദ്ധ ഖുർആനിൽ ഏറ്റവും പ്രധാനപ്പെട്ട അവസാനത്തെ രണ്ട് ആയത്ത് മുഅവ്വിദതൈന്, എല്ലാ കാര്യത്തിനും പരിഹാരം എന്ന്, എല്ലാ ബുദ്ധിമുട്ടുകൾക്കും എല്ലാ വിഷമങ്ങൾക്കും എല്ലാ കണ്ണീറുകൾക്കും എല്ലാ സിഹറുകൾക്കും പരിഹാരമാണെന്ന് പറഞ്ഞ രണ്ട് സൂറത്തുകൾ ഇറങ്ങിയത്. ഖുൽഅഊദു ബിറബിൽ ഫലഖും ഖുൽഅഊദു ബിറബ്ബിന്നാസും. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സിഹറിനെ ബാത്തിലാക്കാൻ വേണ്ടിയാണ് അള്ളാഹു ഇറക്കിയത്. അപ്പൊ ഈ സിഹർ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് വൻ പാപങ്ങളിൽപ്പെട്ട, വൻ ദോഷങ്ങളിൽപ്പെട്ട ഏറ്റവും വലിയ കൊടിയ തെറ്റാണ്, കൊടിയ പാപമാണ്. ഒരു ഹദീസിൽ ഏഴ് വൻ കുറ്റങ്ങളെ സംബന്ധിച്ച് റസൂലുള്ള ഒരു ഹദീസിലൂടെ നമ്മോട് പഠിപ്പിക്കുകയാണ്. അതിൽ രണ്ടാമതായി ആയിട്ടാണ് ഈ സിഹറിനെ എണ്ണിയത്. അത്രയും വലിയ പാപമായതുകൊണ്ടാണ്, അത്രയും വലിയ തെറ്റായതുകൊണ്ടാണ് അതിന് രണ്ടാമതായി എണ്ണിയത്. സിഹർ ചെയ്യുന്ന മനുഷ്യന്റെ ഒരു അഅമാലുകളും അള്ളാഹു സ്വീകരിക്കൂല. അവൻ എത്ര വലിയ നിസ്കാരക്കാരനാണെങ്കിലും, എത്ര വലിയ നോമ്പുകാരനാണെങ്കിലും, എത്ര വലിയ സക്കാത്ത് കൊടുക്കുന്നവനാണെങ്കിലും, എത്ര ഹജ്ജ് ചെയ്തിട്ടുണ്ടെങ്കിലും, എത്ര ദാനധർമ്മങ്ങൾ സദഖകൾ കൊടുക്കുന്നവനാണെങ്കിലും ഒന്നും അള്ളാഹു സ്വീകരിക്കൂല. അപ്പോൾ സിഹർ നാം സൂക്ഷിക്കേണ്ട ഒരു വിഷയമാണ്. നമ്മിൽ നിന്ന് ഒരാൾക്കും അത്തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ട് നാം ഉണ്ടാക്കാൻ പാടില്ല. അപ്പോൾ ഒരാൾക്ക് സിഹർ ഏറ്റിട്ടുണ്ടോ, സിഹർ ഉണ്ടോ എന്ന് നമുക്ക് എങ്ങനെയാണ് അറിയുന്നത്? അതാണ് ഇന്നത്തെ ക്ലാസ്സിൽ നാം അറിയിച്ചു തരുന്നത്, പഠിപ്പിച്ചു തരുന്നത്. സിഹറിന്റെ അടയാളങ്ങൾ, സിഹറിന്റെ അടയാളങ്ങൾ മഹാന്മാർ ധാരാളം കിതാബുകളിൽ നമ്മോട് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട 25 അടയാളങ്ങളെയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നാം ചർച്ച ചെയ്യുന്നത്. അള്ളാഹു തൗഫീക് ചെയ്യട്ടെ. ഒന്നാമതായി സിഹറിന്റെ അടയാളം, ഒരാൾക്ക് സിഹർ ഏറ്റിട്ടുണ്ടോ എന്ന് അറിയുന്നത്, കാര്യങ്ങളിൽ തടസ്സം. ഒരു കാര്യവും പൂർത്തിയാകുന്നില്ല, എല്ലാ കാര്യം തടസ്സമായി നിൽക്കുന്നു എങ്കിൽ അവനിക്ക് സിഹറുണ്ട്, അവനിക്ക് സിഹർ ഏറ്റിട്ടുണ്ട് എന്നാണ് മഹാന്മാർ പറയുന്നത്. രണ്ടാമത്, ഞാൻ വിശദമായൊന്നും ഇപ്പോൾ കടക്കുന്നില്ല, അടയാളങ്ങൾ മാത്രം പറഞ്ഞു പോകുന്നു. രണ്ടാമതായി, ഒന്നും പൂർത്തിയാകാതിരിക്കൽ. ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിയാൽ അത് പൂർത്തിയാക്കാൻ അവനിക്ക് സാധിക്കുന്നില്ല എങ്കിലും അത് സിഹറാണ്. അതുപോലെ തന്നെ മൂന്നാമതായി മഹാന്മാർ പറയുന്നു, ബന്ധങ്ങൾ മുറിഞ്ഞു പോവുക. ഒരു ബന്ധത്തെയും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല, ഇടയ്ക്ക് മുറിഞ്ഞു പോകുന്നു, അത് സിഹർ കൊണ്ടാണ്. നാലാമത്, എത്ര കിട്ടിയാലും അവനിക്ക് തികയാതെ വരിക, മതിയാകുന്നില്ല, കിട്ടിയതൊന്നും അവനിക്ക് മതിയാകുന്നില്ല. അവനിക്ക് ജോലിയിൽ അല്ലെങ്കിൽ കച്ചവടത്തിൽ ബിസിനസ്സിൽ അവനിക്ക് കിട്ടുന്നുണ്ട്, പണം കിട്ടുന്നുണ്ട്, പക്ഷെ അതൊന്നും മതിയാകുന്നില്ല, അവൻ്റെ കാര്യങ്ങളിലേക്ക് അതൊന്നും എത്തുന്നില്ല എങ്കിൽ അസിഹറുണ്ട്. അതേപോലെ തന്നെ അഞ്ചാമതായി മഹാന്മാർ പറയുന്നു, സന്തോഷക്കുറവ്. അവൻ്റെ ജീവിതത്തിൽ സന്തോഷമില്ല, അവനിക്ക് നല്ല വീടുണ്ട്, നല്ല ജോലിയുണ്ട്, നല്ല ഭാര്യയുണ്ട്, നല്ല മക്കളുണ്ട്, നല്ല വാഹനമുണ്ട് എങ്കിൽ സന്തോഷമില്ല എങ്കിൽ അത് സിഹറാണ്. ആറാമതായി മഹാന്മാർ പഠിപ്പിക്കുകയാണ് മനഃപ്രയാസം, മനസ്സിന് എപ്പോഴും ഒരു പ്രയാസമുണ്ടാകുക. ഏഴാമത് ദുഃഖം, അവൻ്റെ ദുഃഖം, തീരാത്ത ദുഃഖങ്ങൾ ഒരു തനിക്കുണ്ടെങ്കിൽ അത് സിഹറാണ്. അതുപോലെ തന്നെ എട്ട് സംശയം, എല്ലാ വിഷയത്തിനും സംശയമാണ് എനിക്ക് എങ്കിലും അത് സിഹർ കൊണ്ടാണ്. ഒമ്പതാമതായി മഹാന്മാർ പറയുന്ന ഊഹം, എല്ലാ വിഷയത്തിലും ഒരു ഊഹം, വന്ന് ഒരു ഉറപ്പില്ലാതെ എല്ലാ വിഷയത്തിലേക്കും അവനിക്ക് ഇറങ്ങുമ്പോൾ ഒരു ഉറപ്പില്ല, ഒരു ഊഹമാണെങ്കിൽ അതും സിഹറാണ്. അതുപോലെ തന്നെ പത്താമതായി മഹാന്മാർ പറയുന്നു, അമിതമായ ക്ഷീണം. അവന് ഒരു കാര്യത്തിലേക്ക് ഇറങ്ങാൻ സാധിക്കുന്നില്ല, ക്ഷീണമാണ്, ഇപ്പം എനിക്ക് ക്ഷീണമാണ്, പിന്നെ ചെയ്യാം എന്ന് പറയുന്നെങ്കിൽ അത് സിഹറിൻ്റെ അടയാളമാണ്. അതുപോലെ തന്നെ പതിനൊന്നാമത്തെ അടയാളം, പതിവ് കാര്യങ്ങളിൽ മുടക്കം. ഡെയിലി ചെയ്യുന്ന, നാം ചെയ്യുന്ന കാര്യങ്ങളിൽ നമുക്കത് ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പൊ ഒരാള് ഇശാ മഗ്രിബിന്റെ ഇടയിൽ സൂറത്ത് യാസീൻ, വാഖിയ, തബാറക്ക് ഇതൊക്കെ ഓതുന്നവനാണ്, അവനിക്ക് കുറച്ചു കാലമായി അത് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അത് സിഹറാണ്.
അതുപോലെ തന്നെ ജമാഅത്തിന് പോകുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ അവനിക്ക് പോകാൻ സാധിക്കുന്നില്ലെങ്കിൽ നല്ല കാര്യങ്ങളുമായി അവന് പതിവാക്കിയ നല്ല കാര്യങ്ങൾ യാസീന് അതുപോലെ തന്നെ കുറെ അദ്ഖാറുകൾ ദിഖറുകൾ അവറാദുകൾ അവനിക്ക് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അത് സിഹ്ർ കൊണ്ടാണ് ചെയ്യാൻ പറ്റാത്തതും. അതുപോലെ തന്നെ കലഹപ്രിയനാണ്. പന്ത്രണ്ടാമതായി മഹാന്മാർ പറയുന്നു കലഹപ്രിയം, അവന് വീട്ടിലിരിക്കുമ്പോൾ ഭാര്യയോട് മക്കളോട് എപ്പോഴും കലഹിക്കുക, അല്ലെങ്കിൽ നാട്ടുകാരോട് കൂട്ടുകാരോട് കലഹിക്കുക, അതും സിഹറിന്റെ അടയാളമാണ്. 13-ാമത്തെ അടയാളം കയ്യിൽ വരുന്നത് തട്ടിപ്പോവുക. അവർക്ക് നല്ല ജോലി വരുന്നു, നല്ല ജോലി വരുന്നു, പക്ഷേ അതിൻ്റെ എല്ലാം ശരിയാകുമ്പോൾ അടുത്തേക്ക് എത്തുമ്പോൾ തട്ടിപ്പോവുക. അങ്ങനെന്തെല്ലാം കാര്യങ്ങളുണ്ട്, നല്ല കച്ചവടത്തിന് എല്ലാ സെറ്റപ്പായി അവസാനം അത് തട്ടിപ്പോവുക. അങ്ങനെ കുറേ കാര്യങ്ങളിൽ നല്ലതൊക്കെയും തട്ടിപ്പോവുക. അതേപോലെ തന്നെ ഒരു കല്യാണവുമായി ബന്ധപ്പെട്ട് ഒരു പെണ്ണിനിക്ക് നല്ല പുതിയാപ്പിള്ള സെറ്റാകുമ്പോൾ അത് തെറ്റിപ്പോവുക. അങ്ങനെ കുറേ കാര്യങ്ങളിൽ നമുക്ക് പറയാം അത് സിഹ്ർ കൊണ്ടാണ്. അതുപോലെ തന്നെ 14-ാമത്ത് മഹാന്മാർ പറയുകയാണ് വാക്ക് പാലിക്കാൻ കഴിയാതെ വരിക. വാക്ക് ഒന്ന് കൊടുത്താൽ അത് പാലിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ അത് സിഹറുണ്ട്. അതുപോലെ തന്നെ 15-ാമതായി മഹാന്മാർ പറയുന്ന തുടരെ തുടരെയുള്ള രോഗങ്ങൾ. ഒരു രോഗം അവനിക്ക് മാറിയാൽ മറ്റൊരു രോഗം അവനിക്ക് തുടങ്ങുന്നു, അത് സിഹർ കൊണ്ടാണ്. അതുപോലെ തന്നെ അടുത്തതായി 16-ാമതായി മഹാന്മാർ പറയുന്ന വേദനകൾ, 17 പ്രയാസങ്ങൾ, 18 അത്യാഗ്രഹം. എല്ലാ വിഷയത്തിലും അത്യാഗ്രഹം കിട്ടണം, അതെനിക്ക് വേണം എന്നുള്ളൊരു അത്യാഗ്രഹം, അതും സിഹറിന്റെ അടയാളമാണ്. അതേപോലെ തന്നെ 19-ാമത്തെ അടയാളം, ഞാൻ ഒരു രോഗമായി ഡോക്ടറെ കാണിക്കാൻ പോയാൽ ഡോക്ടറെയും പരിശോധിച്ചതിന്റെ ശേഷം പറയുന്നത് എനിക്കൊരു രോഗവുമില്ല, അവന്റെ വിഷമവും രോഗമൊന്നും തീരുന്നില്ല, എല്ലാ ഡോക്ടർമാരും പരിശോധിച്ച ഒരു ഡോക്ടർ ഒരു രോഗവുമില്ല എങ്കിൽ എന്ന് വിധി പറയുകയാണെങ്കിൽ അവനിക്ക് സിഹറുണ്ട്. അതുപോലെ തന്നെ 20-ാമത്തെ അടയാളം, ആരോടും മിണ്ടാതിരിക്കുക. ഒരാളും മിണ്ടാൻ തോന്നില്ല, സംസാരിക്കാൻ തോന്നില്ല എങ്കിലും അത് സിഹറാണ്. അതുപോലെ തന്നെ 21-ാമത്തെ അടയാളം, മാറാത്ത തലവേദന, ഇടക്കിടക്ക് തലവേദന ഉണ്ടാകുന്നു. എത്ര പരിശോധിച്ചിട്ടും ഒരു വിവരവുമില്ല, ഒരു റിപ്പോർട്ടിലും ഒരു രോഗവുമില്ല എങ്കിലും അത് സിഹറാണ്. അതേപോലെ തന്നെ 22-ാമത്തെ അടയാളം, ഉറക്കമില്ലാതിരിക്കുക. ഉറക്കമില്ല, എത്രയോ ആളുകൾ പറയുന്ന ഒരു ബുദ്ധിമുട്ടാണ്, വിഷമമാണ്, ഉറക്കമില്ല, കടന്നാലും ഉറക്കമില്ലെന്നില്ല, അത് സിഹറാണ്. അതുപോലെ തന്നെ ഉറക്കത്തിൽ 23-ാമത്തെ അടയാളം, ഉറക്കത്തിൽ ദുസ്വപ്നം കാണുക, എന്തെല്ലാം സ്വപ്നം കാണുക, ഭയപ്പെടുന്ന സ്വപ്നം കാണുക, സിഹറാണ്. അതേപോലെ തന്നെ 24-ാമത്തെ അടയാളങ്ങൾ, ഭക്ഷണം ദഹിക്കാതിരിക്കുക. ഭക്ഷണം കഴിക്കുന്നത് അതൊന്നും ദഹിക്കുന്നില്ല, ഒന്ന് സിഹറിന്റെ അടയാളമാണ്. അതേപോലെ തന്നെ 25-ാമത്തെ അടയാളം, നല്ല സദസ്സിൽ നിന്ന് മാറി നിൽക്കുക. നല്ല കാര്യങ്ങളിലേക്ക്, ദിക്റിന്റെ മജ്‌ലിസിലേക്ക്, അതേപോലെ തന്നെ ദുആന്റെ മജ്‌ലിസിലേക്ക്, സ്വലാത്തിന്റെ മജ്‌ലിസിലേക്ക് ഒന്നും എനിക്ക് പോകാനുള്ള മനസ്സില്ല എങ്കിൽ അത് സിഹറാണ്. ഈ 25 അടയാളങ്ങളിൽ ഏതെങ്കിലും ഒരു അടയാളം ഉണ്ടായാൽ തന്നെ അവനിക്ക് സിഹറുണ്ട് എന്നാണ് മഹാന്മാർ പറയുന്നത്. 25 അടയാളം ഉണ്ടാകണമെന്നില്ല. ഈ 25 പറഞ്ഞ അടയാളങ്ങൾ, ഇനിയും ധാരാളം അടയാളങ്ങൾ, ഇതിൽ പ്രധാനപ്പെട്ട അടയാളങ്ങളാണ് പറഞ്ഞു തന്നത്. അപ്പൊ ഇതിൽ ഏകദേശം അടയാളങ്ങൾ അധികം ആളുകൾക്കുമുണ്ട്. അപ്പൊ സിഹർ ഈ ബുദ്ധിമുട്ട് ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെയുള്ള വിഷമങ്ങളും രോഗങ്ങളും ഒക്കെ നമുക്ക് ഉണ്ടാകുന്നത്, അത് അധികം ആളുകൾ മനസ്സിലാക്കുന്നില്ല. അപ്പോൾ പ്രിയപ്പെട്ടവരെ, സിഹറൊക്കെയും നാം ഇടക്കിടക്ക് നാം പരിശോധിക്കണം. നാം ഇടക്കിടക്ക് ഷുഗർ പരിശോധിക്കുന്നത് പോലെ നമ്മുടെ ബാക്കി എല്ലാ കാര്യങ്ങളുടെയും പ്രഷറും പ്രമേയവും നാം പരിശോധിക്കുന്നത് പോലെ തന്നെ ഇതും നാം പരിശോധിക്കണം. നമുക്കുണ്ടോ, നമുക്ക് ഇത്തരത്തിലുള്ള അടയാളങ്ങൾ നാം പരിശോധിച്ചാൽ, നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാം എനിക്ക് സിഹറുണ്ട്. കാര്യതടസ്സമുണ്ടെങ്കിൽ, ഇടക്കിടക്ക് രോഗമുണ്ടെങ്കിൽ അതൊക്കെയും സിഹർ കൊണ്ടാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, സിഹറിന്റെ അടയാളമാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞത്. ഇനി സിഹറിനെ ബാത്തിലാക്കുന്ന രൂപം ഇൻഷാല്ലാഹ് അടുത്ത ക്ലാസ്സിൽ പറയാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇതുപോലെയുള്ള ക്ലാസ്സുകൾ നാം പഠിക്കേണ്ടത് അത്യാവശ്യമായ നിത്യജീവിതത്തിൽ നാം ചൊല്ലേണ്ടതും അതേപോലെ തന്നെ പ്രവർത്തിക്കേണ്ടതുമായ ധാരാളം ഇൽമുകളും ധാരാളം കാര്യങ്ങളും നമുക്ക് പഠിക്കണം. പഠിക്കണം, നിർബന്ധമായ കാര്യങ്ങൾ മനസ്സിലാക്കുകയും അതുപോലെ തന്നെ ജീവിതത്തിൽ പകർത്തേണ്ട ധാരാളം ഇത്തരത്തിലുള്ള ഇൽമുകൾ നമുക്ക് ദിവസവും ലഭിക്കാൻ. ടോക്ക് അബൌട്ട് ഇസ്ലാം എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത ഉടനെ തന്നെ നിങ്ങൾ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കനും നിങ്ങൾ അമർത്തിയാൽ ഈ ചാനലിലൂടെ, ഈ സൈനി വിഷൻ എന്ന ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ അപ്ലോഡ് ചെയ്ത ഉടനെ തന്നെ നിങ്ങളുടെ മൊബൈലിലേക്ക്, യൂട്യൂബിലേക്ക് നോട്ടിഫിക്കേഷനായി എത്തുന്നതാണ്.
അതുകൊണ്ട് ഈ വിഷയത്തിൽ എല്ലാ ആളുകളും ശ്രദ്ധ പുലർത്തണം. മാത്രമല്ല, നിങ്ങൾ പഠിച്ചാൽ പോരാ, ഇത്തരത്തിലുള്ള അറിവുകൾ നിങ്ങളെ കൂട്ടുകാരിലേക്ക്, അതുപോലെ തന്നെ നിങ്ങളെ കുടുംബക്കാരിലേക്ക്, നിങ്ങളെ വേണ്ടപ്പെട്ട ആളുകളിലേക്കും എത്തിച്ചു കൊടുത്താൽ നിങ്ങൾക്കും ഒരു അറിവ് പഠിപ്പിച്ചതിൻ്റെ വലിയ പ്രതിഫലമാണ്, കൂലിയാണ് അള്ളാഹു നൽകുന്നത്. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു വിജയിപ്പിക്കട്ടെ. എല്ലാ സിഹറിൽ നിന്നും എല്ലാ കണ്ണേറിൽ നിന്നും നമ്മെ അള്ളാഹു കാവൽ ഹിഫ്ളും നൽകട്ടെ. ആമീൻ ബിറഹ്മത്തിക്ക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും.